ജെറമിയ 32:19, അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ് എന്ന് പറഞ്ഞ എല്ലാവരും ചേർന്ന് അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ് അങ്ങ് ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ബലവാനുമാണ് ഓരോരുത്തർക്കും അവനവന്റെ നടപ്പിനും ചെയ്തികൾക്കും അനുസൃതമായി പ്രതിഫലം നൽകുന്നതിന് അങ്ങയുടെ ദൃഷ്ടി മനുഷ്യരുടെ മാർഗങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. ഉണ്ടോ ദൈവത്തിന്റെ ദൃഷ്ടി മനുഷ്യനിൽ പതിഞ്ഞിരിക്കുക, ദൈവം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുക, ദൈവം ആലോചനയിൽ വലിയവനാണ്, അവിടുന്ന് പ്രവൃത്തികളിൽ ബലവാനാണ്, ദൈവം ആലോചനയിൽ വലിയവനാണ്. ഞാൻ ആലോചിക്കുന്ന പോലാണോ ദൈവം ആലോചിക്കുന്നത്? ആണോ? എൻ്റെ ആലോചന നിസ്സാരമായ എൻ്റെ ബുദ്ധിയിലുള്ള ആലോചനയല്ലേ, അല്ലേ? അതെ, ദൈവം ആലോചനയിൽ വലിയവനാണ്, പ്രവൃത്തിയിലോ സർവശക്തനാണ്, പ്രവൃത്തിയിൽ അവിടുന്ന് ബലവാൻ. അപ്പോൾ ആലോചനയിൽ വലിയവനായ ദൈവത്തിൽ നിന്ന് ആലോചന സ്വീകരിക്കുവാൻ നമുക്ക് പറ്റണം. അങ്ങനെ സാധിക്കണമെങ്കിൽ നമുക്ക് അസാധാരണമായ ഒരു വിശ്വാസത്തിൻ്റെ അഭിഷേകമുണ്ടാവണം. ആലോചനയിൽ വലിയവനായ ദൈവത്തിൽ നിന്ന് ആലോചന നമ്മൾ സ്വീകരിച്ചാൽ, ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ സംസാരിച്ചാൽ, ദൈവത്തിൻ്റെ ആലോചനയിൽ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ എവിടെങ്കിലും തകർന്നു പോകുമോ? ഒച്ചത്തിൽ പറ, തകർന്നു പോകുമോ? ഇല്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആലോചനയിൽ അവിടുന്ന് വലിയവനാണ്, പ്രവൃത്തികളിൽ അവിടുന്ന് ബലവാനാണ്, പ്രവൃത്തികളിൽ അവിടുന്ന് ബലവാനാണ്. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. പ്രവൃത്തികളിൽ അവിടുന്ന് ബലവാനാണ്. ഹബക്കൂക്ക് 1:5 പറയുന്നു, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. എൻ്റെ ദൈവം ആലോചനയിൽ വലിയവനാ, എൻ്റെ ദൈവം പ്രവൃത്തികളിൽ ശക്തനാ. ചെങ്കടലിനെ പിളർത്തിയവൻ എനിക്ക് വേണ്ടി വഴികൾ തുറക്കും.